ഹായ് ആൾ, എല്ലാവർക്കും വേണ്ടി ഹാപ്പി ക്രിസ്മസ്. സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഇതാ കൊച്ചി എത്തി. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ, കുട്ടികൾക്കൊക്കെ ക്രിസ്മസിൻ്റെ ലീവായതുകൊണ്ട് കുട്ടികളെല്ലാം, മക്കളൊക്കെ ഇവിടെ ലീവിന് കൊച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചുണ്ടായപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷൻ ഒന്ന് ബോട്ടിൽ ഞങ്ങളൊന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാമെന്നിട്ട് മറൈൻ ഡ്രൈവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക സന്തോഷം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ ബോട്ടിൽ ഒരു കറങ്ങാനായിട്ട് പോകുന്നത്. അവിടെ ഇപ്പോൾ കൊച്ചിയിലുള്ള കുറച്ച് പേര് അവരുമായിട്ട് ഒരു എൻജോയ്മെൻ്റ്. 1K, ഞാനിത് ചാനൽ തുടങ്ങിയിട്ട് 1 ഇയറായിട്ടില്ല, 1 മാസം കൂടിയുണ്ട്. ജനുവരി ലാസ്റ്റിലായിരുന്നു ഞാൻ കഴിഞ്ഞ വർഷം എൻ്റെ മോൻ ഷാബു എനിക്ക് ചെയ്തു തന്നതായിരുന്നു. അപ്പോൾ അത് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ടു. വീഡിയോ ഇട്ടു, ആ വീഡിയോ സന്തോഷത്തോടെ എൻ്റെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും അത് ഏറ്റെടുത്തു. ഇന്നിപ്പോൾ ഇതാ 1K, 1 ഇയർ കൊണ്ട് 1K ആയിട്ടുണ്ട്, 1K എബോവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷം കുടുംബക്കാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോട്ടിൽ മറൈൻ ഡ്രൈവിൽ നിന്ന് ആ ഒരു കൊച്ചിക്കായലിലൂടെ ഒരു ചെറിയൊരു ട്രിപ്പുമായിട്ട് കറങ്ങാനാണ് പ്ലാന്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാ എല്ലാവരും മറൈൻ ഡ്രൈവിലെത്തി. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ ടൈം 4:30 ആയിരുന്നു, പക്ഷേ പിള്ളേരെല്ലാം ഓരോരോ സ്ഥലത്തു നിന്ന് വരുന്നതുകൊണ്ട് ലേറ്റായി. അതുകൊണ്ട് 5:30 ആയിപ്പോയിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും എത്തിയപ്പോൾ ഇതാ ബോട്ടിൽ കയറി. ഇതാ ഇങ്കയും മക്കളും നീനുവും നീനുവിൻ്റെ ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു. അവരൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടിയാണ്. പിന്നെ റംലയും ഷഹനാസും അവരും എത്തി. അങ്ങനെ അവിടെ ഉള്ളവർ, അവിടെ എത്താൻ പറ്റുന്നവർ കുറച്ച് പേര് ഞങ്ങൾ അവിടെ ബോട്ടിൽ കയറി. നല്ല രസമുണ്ടായിരുന്നു. വൈകുന്നേരം അവർ വെയിലൊന്നും ഒന്നുമില്ലായിരുന്നു, സൂര്യനസ്തമിക്കാൻ ആയി. അപ്പോൾ അതും കൂടി നമുക്ക് കിട്ടുന്ന രീതിയിലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയത്. അങ്ങനെ എല്ലാവരും കയറി കൊണ്ടിരിക്കുന്നുണ്ട്. രസമുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. സെലിബ്രേഷൻ ഞങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി ഷിപ്പ് ഒന്ന് ഷിപ്പ് എടുത്തുണ്ട്. ബോട്ട് ഷിപ്പല്ല, ബോട്ട് ഷിപ്പ് എടുക്കും. ഓക്കെ, അടുത്ത എപ്പിസോഡുകളിൽ ഷിപ്പ് എടുക്കും ഞങ്ങള്. ഷിപ്പ് എടുക്കേണ്ടവരാണ് എന്നാലും ഇപ്പൊ ബോട്ട് എടുത്ത്. അപ്പൊ ഞങ്ങള് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് പോകുന്നത്. അപ്പൊ മൊത്തത്തിൽ ചുറ്റി കറങ്ങി ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് വരും. ഓക്കെ, 1K സെലിബ്രേഷൻ ആണ്. എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ താങ്ക്സ്. എന്നെ എത്തിച്ച വ്യൂവേഴ്സിനും വളരെ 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 ഭയങ്കര വലിയ താങ്ക്സ്. പിന്നെ ഇവിടെ ഞങ്ങളിപ്പോ 4 മണിക്ക് റെഡി ആയിട്ട് ഇവിടെ ഇറങ്ങാൻ നിൽക്കുന്നതാണ്. ഒരാളെ വെയിറ്റ് ചെയ്തിട്ട് ടൈം ഇത്രയായി, ബോട്ട് ഞങ്ങളോട് ചൂടാൻ തുടങ്ങി. അപ്പൊ ഇനി അധികം ലേറ്റ് ആകുന്നില്ല, അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഈ കായലൊക്കെ കാണിച്ചോളൂ, പ്രണവാണ് ഇതിൻ്റെ. ഇപ്പം ഇതാ മറൈൻ ഡ്രൈവ്, ബോട്ട് കരയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ബോട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് മറൈൻ ഡ്രൈവിൻ്റെ. നല്ല രസമുള്ള നല്ല വ്യൂ തന്നെയായിരുന്നു. പിന്നെ ഹസീനയും അവരും അവിടെ കുറേ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ടൈറ്റാനിക്കായിട്ട് എനിക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പോയപ്പോൾ ബോട്ടുകാർക്ക് അത് പേടിയാണ്. അപ്പോൾ അവർ ബോട്ടുകാർക്ക് പേടിയാണ്, നമ്മളെ മക്കൾക്കൊക്കെ പിന്നെ പേടിയില്ല. കാരണം ലക്ഷദ്വീപിൽ ആയതുകൊണ്ട് തന്നെ ബോട്ടിലെ യാത്രകളും ഷിപ്പിലെ യാത്രകളും ഒക്കെ നമ്മൾ ഡെയിലി പോകുന്നതുകൊണ്ട് അത്ര പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബോട്ടുകാർക്ക് അതൊക്കെ പേടിയായതുകൊണ്ട് അവർ പറഞ്ഞു അങ്ങനെ ഇങ്ങനെ സൈഡൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ ബാക്കി അവർ ബാക്കിയുള്ളവരും താഴെയുള്ളവരും അവരും ഓടി വന്ന് ഒരു ബോട്ടിൽ നിന്ന് മറ്റു ബോട്ടിലോട്ട് കയറുന്നതാണ്.
എന്റെ വ്ലോഗിൽ ആദ്യമായിട്ടായിരിക്കും, എന്റെ വീഡിയോയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ആൾക്കാർ എല്ലാവരും ഒന്നിച്ചുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഞാൻ ദുബായിലാവുമ്പോൾ ഞാനും മക്കളും മാത്രമേ, ഇവിടെ ആവുമ്പോൾ ഞാനും താജും മക്കളും മാത്രമായിരിക്കും, നാട്ടിലാവുമ്പോൾ ഞാനും ഫുള്ളയും മക്കളും മാത്രമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരുവിധം എല്ലാവരും ഇവിടെ കൊച്ചിയിലുണ്ട്, മാക്സിമം എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഭയങ്കര ഹാപ്പിയാണ്, അതും 1K സെലിബ്രേഷൻ ആണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് എൻജോയ് ചെയ്തിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ഫാമിലിയോട് ഞാൻ പറയാനുള്ളത്, ഇനിയും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം, ഒരുപാട് സപ്പോർട്ട്. ഇന്ന് അടുത്ത 2K-യിലും 100K-യിലും ഒക്കെ പങ്കെടുക്കാൻ നമുക്ക് വിധി ഉണ്ടാകട്ടെ എന്ന് പറയാണ്. ഓക്കെ ഓക്കെ വെൽ ഡൺ. ഓക്കെ ഓ മാജിക് ഇപ്പൊ പറ്റൂലല്ലോ, സാധനം. അപ്പൊ എന്റെ ഫ്രണ്ട് ഹസീന എന്താ പറയുന്നത്? എന്താണ് അഭിപ്രായം? എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യണോ എന്നെ? സപ്പോർട്ട് എല്ലാരും നല്ല പോലെ സപ്പോർട്ട് ചെയ്യണോ കേട്ടോ. വീഡിയോ ഇത് രണ്ടും എൻ്റെ, ഒന്ന് ഷാഹിൻ്റെ ഭാര്യയും ഒന്ന് അറ്റക്കോയൻ്റെ ഭാര്യയാണ്. അത് രണ്ടും എൻ്റെ നാട്ടുകാരാണ്, ബന്ധു കൂടിയാണ്. അവർ അറ്റക്കോയും നസീറയും ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു. അവർ റോയൽ ഫോറിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ റംല ഇവിടെ തന്നെ ഉള്ളതാണ്. ഇത് പ്രണവ്. പ്രണവ് ഇക്കുൻ്റെ റബീബൻ്റെ ഫ്രണ്ടാണ്. സിൽവാസ ഗുജറാത്തിലാണ് അവന് വളർന്നത്. ഇതുവരെ അവന് അത്ര ഇവിടെ കേരളമായിട്ട്, കേരളത്തിൽ ഇവിടെ പത്തനംതിട്ട അവിടെ കണ്ടാണ് അവൻ്റെ നാട്. പക്ഷേ അവന് ഇതുവരെ അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഇക്കുമായിട്ടൊന്ന് പോയിട്ട് വന്നു, അവരെ വീട്ടുകാരൊക്കെ കണ്ടിട്ട് വന്നു. അവന് അത്ര മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ല, അതുകൊണ്ട് എന്നാലും പറയും. അതിനെ അവരും നമ്മുടെ ഇതിൽ പങ്കെടുക്കാൻ പറ്റി. പിന്നെ ഉള്ളത് ഇതാ മക്കളാണ്, സിയാദും ഷേബു ഇക്കു എല്ലാവരും ഉണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം, അത് എൻ്റെ മുത്ത മോൻ സിയാദാണ്. ഇത് ഷാബാസ് രണ്ടാമത്തെ മോനാണ്. പിന്നെ ഇപ്പുറമുണ്ട് ഹുസൈനും ആസീസ് കെയും ഉണ്ട്. അവരില്ലാതെ എന്താ ഘോഷമല്ലേ. അപ്പോൾ അവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എരുവരി ഇരട്ടി മധുരമായി. കാരണം അവരൊക്കെ ഒന്നും ഹുസൈനെ ഒന്നും ഇവിടെ അത്ര എപ്പോഴും കിട്ടാറില്ലല്ലോ. പിന്നെ ഇത് എൻ്റെ മൂന്നാമത്തെ ആൾ. എൻ്റെ ഒരു മോന് ഹോസ്റ്റലിലാണ്, അവൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെയൊക്കെ ലീവ് ഇന്നലെയാണ് തുടങ്ങിയത്. അവൻ പിറ്റേന്നാണ് എത്തിയത്. പിന്നെ ഉള്ളത് ഇത് ഹസീനയും ആറ്റിക്കോയും, പിന്നെ ഇതാ അവിടെ ഷാനാസും റംലയും നസീറയും റബീബയും എല്ലാവരും ഉണ്ട്. പെണ്ണീനുവിൻ്റെ ഫ്രണ്ട്സ്മാരും ഉണ്ട്. അപ്പോൾ അത് ഒരു എക്സ്ട്രാ ഹാപ്പിയാണ്. കാരണം അവരൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചുണ്ടായിരുന്നില്ല എത്തുമെന്ന്. പക്ഷെ നീനുവിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് അവരും അതിൽ പങ്കെടുക്കാൻ പറ്റി. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തു. ഞാൻ വീഡിയോ ലോങ് ആവുന്നത് കൊണ്ടാണ് ഇത് ഞാൻ രണ്ട് പാർട്ടായിട്ട് കൊടുക്കുന്നത്. കേക്ക് 1K-ൻ്റെ കേക്കും സെലിബ്രേഷനും പിന്നെ ഇവരുടെ ഡാൻസും പാട്ടും ഒക്കെ അടുത്ത വീഡിയോയിൽ എന്തായാലും ഷെയർ ചെയ്യുന്നതാണ്. കാരണം എല്ലാം കൂടി ഒന്നിച്ചാവുമ്പോഴത്തേക്ക് ഒരുപാട് ലോങ് ആകുന്നുണ്ട്. അത് കാണുന്ന നിങ്ങൾക്കൊരു ഡിസ്റ്റർബ് ആവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ട് പാർട്ടായിട്ട് വെക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കണം, സ്കിപ്പ് ചെയ്യാതെ തന്നെ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെൽ ബട്ടൺ കൂടി അമർത്തി നോട്ടിഫിക്കേഷൻ കിട്ടുന്ന രീതിയിലേക്ക് വെക്കുക. ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്തുകൊണ്ട്
ഫുൾ സപ്പോർട്ടോടുകൂടി തന്നെ എനിക്ക് നിങ്ങളുടെ ഈ സ്നേഹം ഒരുപാട് പേരുടെ അറിയാത്ത ഒരുപാട് സ്ഥലത്ത് നിന്നുള്ള ഒരുപാട് പേരറിയാത്തവർ എൻ്റെ വീട് കണ്ടിട്ട് തരുന്ന ആ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലോ, ഒരു ഇത്ത സുഖമാണോ, എവിടെയാണ് ഇത്തൻ്റെ വിവരങ്ങൾ എന്താണ് ഇത്ത, അങ്ങനെയുള്ള ആ ഒരു എവിടെ നിന്നൊക്കെയുള്ള അവരുടെ അന്വേഷണവും അവരുടെ ആ അഭിപ്രായങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ, കാരണം അത്രയും അവർ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം ഉണ്ട്. അതുപോലെ എൻ്റെ ദ്വായും പ്രാർത്ഥനയിലും എന്നും നിങ്ങളൊക്കെ ഉണ്ടായിരിക്കും. തിരിച്ച് എനിക്കും നിങ്ങളുടെ സപ്പോർട്ടും ദ്വായും എപ്പോഴും ഉണ്ടാവണം. പിന്നെ ഇതൊക്കെ ഇതൊക്കെ എൻ്റെ ദ്വീപിൽ പോകുന്ന ഷിപ്പാണ്. മൂന്ന് ഷിപ്പും കണ്ട, കോറലുണ്ട്, ലഗൂണുണ്ട്, പിന്നെ കവർത്തിക്കപ്പൽ അവിടെ ഉണ്ട്. കവർത്തിക്കപ്പലാണ് എത്തിപ്പോയിരുന്നത്. ഇപ്പോൾ ഇതാ ഇത് രണ്ടും ഇന്നലെ വന്ന ഷിപ്പാണ്, കോറലും ലഗൂണും. അതിലൂ അവിടെ മട്ടാഞ്ചേരി ബോട്ട് കുറേ അകന്ന് പോയിട്ട് കുറച്ച് ദൂരെയായപ്പോൾ ഇവർ കുടിക്കാനൊക്കെ വാങ്ങി, സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ വാങ്ങിയിരുന്ന മക്കൾ. അപ്പോൾ അതെല്ലാവരും കൊടുക്കുന്ന ഇതാണിത്. പിന്നെ ഫുഡൊന്നും അതിൻ്റെ അകത്തില്ല. ഫുഡൊന്നും നമ്മളെല്ലാം കൊണ്ടുപോകാനായിരുന്നു, പക്ഷേ ആ സമയമായതുകൊണ്ട് ഫുഡൊന്നിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ പിന്നെ കേക്ക് മുറിക്കാനായിട്ട് കേക്ക് മുറിച്ചിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് എൻജോയ് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ആ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചു. പിന്നെ എല്ലാവരും ഒന്നിച്ചെത്തിയത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു രസമുണ്ടായിരുന്നു, കാരണം പ്രതീക്ഷിക്കാത്തവരായിരുന്നു ഈ ഇതിലുണ്ടായിരുന്നത്. ലക്ഷദ്വീപ് കിച്ചൺ ആൻഡ് ട്രാവലിൻ്റെ 1K സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ അത് ബോട്ടിൽ തന്നെ നമ്മൾ ദ്വീപുകാരുടെ ഒരു എന്താ പറയാന് ദ്വീപുകാരുടെ യാത്രയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഈ ബോട്ട് യാത്രയും ഷിപ്പ് യാത്രയും ഒക്കെ. അതുകൊണ്ട് തന്നെ ബോട്ടിൽ തന്നെ നമുക്കൊരു ചെറിയ രീതിയിലേക്ക് അത് ആ കേക്ക് മുറിച്ചിട്ട് നമ്മുടെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനെയും ഷെയർ ചെയ്തിട്ട് അവരെയും ഉൾപ്പെടുത്തിയിട്ട് അവർക്കൊരു താങ്ക്സ് പറയാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ പോയിട്ട് ഇവിടെ മറൈൻ ഡ്രൈവിൽ ബോട്ട് നോക്കി ബുക്ക് ചെയ്തത്. ചെറിയ ബോട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്, കാരണം നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ മുകളിൽ ഇരുന്നിട്ട് കാറ്റ് കൊണ്ടിട്ട് പോകാനും ഒക്കെ നല്ല രസമായിരിക്കും. അത് പിള്ളേ മക്കളും എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ ബോട്ടിനെ തിരഞ്ഞെടുത്ത് പോയത്. ബോട്ടിലെ യാത്രയും അതിലെ വിശേഷങ്ങളും അതിലൊക്കെ അടുത്ത എപ്പിസോഡിലാണ് ഞാൻ കേക്ക് മുറിക്കുന്നതും ഇവരുടെ പാട്ടും ഡാൻസും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. ഇതിൽ നിങ്ങളായിട്ട് ഒരു ഇൻട്രൊഡ്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങളായിട്ട് എൻ്റെ സന്തോഷം പങ്കിടുക, അത് അറിയിക്കുക, അതിന് നന്ദി പറയുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആദ്യം ഫസ്റ്റ് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും കാണണം, ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനി മുമ്പോട്ട് സപ്പോർട്ട് ചെയ്തിരിക്കണം ഇൻഷാല്ലാ. പിന്നെ ദസിയാദ് അവൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോയിൽ വരുന്നത്. അവൻ ഉണ്ടായിരുന്നില്ല, ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവനുണ്ടായിരുന്നില്ല, ഇടുമ്പോഴത്തേക്കൊന്നും അവനുണ്ടായിരുന്നില്ല. അവൻ ആദ്യമായിട്ടാണ് എൻ്റെ വ്ളോഗിൽ വരുന്നത്. പിന്നെ ഇക്കും ഇങ്കയും ശബാസും ഒക്കെ ആയിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ചു. ഞാൻ അടുത്ത ശബാസ് പിന്നെ ഞാൻ ക്യാമറ മൊബൈൽ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാനും അവരോട് കൂടി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമായിട്ട് ഇവരാണ് ഞങ്ങൾ എല്ലാവരും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഹാപ്പി സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ യാത്രയിൽ ക്ഷീണിതമായി എവിടെയല്ലോ എത്തുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ സഞ്ചാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ലക്ഷ്യങ്ങളില്ലാത്ത യാത്രകളാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാ? അപ്പൊ നമ്മളെ മുഹമ്മദ് കോയക്ക ഉണ്ട് ഞങ്ങളുടെ കൂടെ ചില്ലിയാൻ. മുഹമ്മദ് കോയക്ക ഫോർട്ട് കൊച്ചിയിൽ നിന്ന്, ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് ഞങ്ങൾ അങ്ങനെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇത് എന്റെ അസിസ്റ്റന്റ് കം മൈ ക്യാമറമാൻ, ഇടയ്ക്കിടയ്ക്ക് ക്യാമറമാൻ. അല്ല അല്ല അല്ല
എന്നിട്ട് അപ്പൊ ഞങ്ങൾ ഇങ്ങനെ യാത്രയിൽ പോകുമ്പോൾ പ്രണവ് ഇങ്ങനെ സൈഡിൽ വൈബ് ചെയ്യുന്നുണ്ട്. പ്രണവ് ഇന്ന് വീട്ടിൽ നിന്നല്ല എത്തിയിരിക്കുകയാണ്, പത്തനംതിട്ട കഴിഞ്ഞിട്ട്. എങ്ങനെയുണ്ടായിരുന്നു പത്തനംതിട്ട? ആരെല്ലാം വീട്ടിൽ? കുറെ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അവനക്ക് പോലും അറിയില്ല അവന്റെ വീട്ടിലാരുള്ളത്. അപ്പോ നമ്മൾ അങ്ങനെ പോയി പോയി ഇപ്പോ താമര പൂവിയും തെന്നൽ താനനാന ബ്ലോഗ് ചെയ്യുന്നു. ശിവന്റെ മറ്റേ ടോക്ക് കഴിഞ്ഞു, അതിൻ്റെ ഊഴം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളെ പരിപാടിയിലേക്ക് എല്ലാവരും തുടങ്ങാനായിട്ട് പാട്ടും ഡാൻസും ബലൂൺ വിറപ്പിക്കലും ഡെക്കറേഷനും എല്ലാം ആയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെയുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇതാ തുടങ്ങി. ഹസീനയും ഇങ്കിയൊക്കെ പാട്ടിൻ്റെ വരികളെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കൈയും കാലും ഒക്കെ ഇട്ട് നല്ല ഇതായിരുന്നു. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു. കുറച്ച് ഞങ്ങൾ വൺ ആൻഡ് ഹാഫ് അവർ ആണ് അവർ പറഞ്ഞിരുന്നത് ബോട്ട്. പക്ഷേ പെട്ടെന്ന് കഴിഞ്ഞ പോലെ ആയിരുന്നു, കാരണം അറിഞ്ഞു സമയം പോയതേ അറിഞ്ഞില്ല. ഇതാ എല്ലാവരും ഉണ്ട് ഇവിടെ. റവിയും സിയാദും ആരും പാടാത്ത ഇല്ല. ആ പാട്ടൊക്കെ അടുത്ത് അതൊക്കെ അടുത്ത വീഡിയോയിലുണ്ടാവും. മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നിങ്ങൾക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. കാരണം അത് ഒരു ഓൺ വോയിസിൽ അവരവർക്ക് അറിയാവുന്ന പോലെ എല്ലാവരും എൻജോയ് ചെയ്തു. ഒന്നല്ല, എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഇതാവും അവിടെ കൊണ്ടുപോയിട്ട് മട്ടാഞ്ചേരി അവിടുത്തെ ബോട്ട് ജെട്ടിയിൽ, മട്ടാഞ്ചേരി ബോട്ട് ജെട്ടിയിൽ പോയിട്ട് അവരുടെ തന്നെ വലിയ ബോട്ടിലേക്ക് കയറുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടപ്പോൾ അവിടെ ഇതിനേക്കാളും കുറച്ച് സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു. ബാൻഡ് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തെ അവരെ വലിയ ലക്ഷറി ബോട്ടുണ്ട് ആ ബോട്ടിലേക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് കയറിയ. പക്ഷേ അതിൻ്റെ മുകളിൽ ഫുള്ള് ടൂറിസ്റ്റുകളായിരുന്നു. പക്ഷേ താഴത്തെ നില താഴെ ഹോൾ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഹോളിൽ ഇരിക്കാൻ കുട്ടികൾക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ ബോട്ട് വലിയ ബോട്ടാണെങ്കിലും പിള്ളേർക്കാർക്കും അവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് താഴത്തെ നില ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ ചെറിയ നമ്മൾ നേരത്തെ ഇവിടെ നിന്ന് മറൈൻ ഡ്രൈവിൽ നിന്ന് കയറിയ ബോട്ടിലേക്ക് തന്നെ ഞങ്ങൾ തിരിച്ച് കയറി. അവിടെ ആകുമ്പോൾ നമ്മൾ മാത്രമാകുമ്പോൾ നമുക്ക് മാത്രമായിട്ടുള്ളൊരു പ്രൈവസി ഉണ്ടാവും. നമുക്ക് പാട്ട് പാടാം, കളിക്കാം. പക്ഷേ ബാക്കിയുള്ളവർക്കാർക്കും അത് ഡിസ്റ്റർബൻസ് ആവില്ലല്ലോ. അതുകൊണ്ട് പഴയ ബോട്ടിൽ തന്നെ കയറി. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ അടുത്ത ഭാഗം വരുന്നതായിരിക്കും കാണണേ.